ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇലയടയാണ് ഇത്. ഇന്ന് ഞങ്ങൾ പറയുന്നത് ഒരു ഓട്ടട എന്നാണ്. ഇത് കേരളത്തിൻ്റെ ഒരു ട്രഡീഷണൽ 4 മണി പലഹാരമാണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഗോതമ്പ് പൊടി 1 കപ്പ്, ഈ ഒരു കപ്പിന് 1 കപ്പ്. ശർക്കര ചീകിയത് ഒരു 4 ടീസ്പൂൺ. ചിരവിയ തേങ്ങ 6 ടീസ്പൂൺ. കുറച്ച് ചുക്കും ഏലക്കായും ജീരകവും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിനെല്ലാം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മാറ്റി കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുറച്ച് വെള്ളം, അത് കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം, കുറച്ച് ഉപ്പ്, പിന്നെ അട പരത്താനായിട്ടുള്ള ഇല. ഇത്രയാണ് ഇതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ പാത്രത്തിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് കുറച്ചിട്ടാൽ മതി. ഉപ്പ് അതിനിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഉപ്പ് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഈ കപ്പ്, ഏത് കപ്പിലാണോ നമ്മൾ പൊടിയെടുത്തത് അതിനൊരു അരക്കപ്പിനേക്കാൾ ഇച്ചിരി കൂടി ഇത്രയും വെള്ളം എടുക്കണം. അതിന് ശേഷം കുറേശ്ശെ ഒഴിച്ച് ഇത് പതുക്കെ കുഴച്ച് കൊടുക്കാം. എല്ലാ വെള്ളവും കൂടി ഒരുമിച്ച് ഒഴിക്കരുത്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ തന്നെ വേണം ഇതും കുഴയ്ക്കാനായിട്ട്. ചപ്പാത്തിയുടെ ബാറ്ററിനേക്കാളും കുറച്ചും കൂടി ഒരു ലൂസായിട്ടുള്ള ബാറ്ററാണ് ഈ ഓട്ടടയ്ക്ക് വേണ്ടത്. ഞാനിതിവിടെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അടയുടെ ഭാഗത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയുടെ ബാറ്ററിനേക്കാൾ കുറച്ചും കൂടി ലൂസായിട്ടുള്ള പാകമാണ് ഇതിനാവശ്യം. നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അടയുടെ ഉള്ളി ഫില്ലിങ്ങിന് വയ്ക്കാനായിട്ട് തേങ്ങയുടെ ശർക്കര ചേർത്ത് പീര ഉണ്ടാക്കാം. ഞാൻ തേങ്ങ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ശർക്കര മൊത്തമായിട്ട് ഇട്ടു. ഇനി മസാല, ജീരക, ഏലക്ക, ചുക്ക് ഇത്രയും പൊടിച്ചെടുത്ത ഇതാണ്. ഇതും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലയും തേങ്ങയും ശർക്കരയും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇല്ല അടയ്ക്ക് ഉള്ളിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ തേങ്ങ ശർക്കര പീര റെഡി ആയിട്ടുണ്ട്. അത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള പീര റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ ഗോതമ്പിൻ്റെ ബാറ്റർ വെച്ചിട്ട് പരത്തി ഇത് ഫില്ല് ചെയ്ത് അട ഉണ്ടാക്കാം. ഞാൻ ഗോതമ്പിൻ്റെ ബാറ്റർ എടുത്ത് കുറച്ച് ഇലയുടെ നടുക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം വേണം. കൈ മുക്കിയിട്ട് വേണം ഇത് പരത്തി കൊടുക്കാമെങ്കിൽ ഇത് പെട്ടെന്ന് പരന്ന് കിട്ടുള്ളൂ. നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് പരന്ന് കിട്ടണം. അപ്പോൾ കൈ വെള്ളത്തിൽ കുറച്ച് മുക്കി കൊടുത്തിട്ട് വേണം ഇത് നനയ്ക്കാനായിട്ട്. നന്നായിട്ട് തീരെ നൈസായിട്ട് ഇലയുടെ മൊത്തമായിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കണം. എത്രത്തോളം നൈസായിട്ട് പരത്തും അത്രത്തോളം അട സോഫ്റ്റും ആയിരിക്കും, ടേസ്റ്റും ആയിരിക്കും. അട നന്നായിട്ട് പരത്തിയല്ല ഫുള്ള് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല പീര എടുത്ത് കുറച്ച് ഈ ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. 2 സൈഡിലും കൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നന്നായിട്ട് മൊത്തം ഈ ഒരു സൈഡ് മൊത്തം വെച്ച് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അതിന് പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല. തേങ്ങയുടെ പീരയെല്ലാം ഫ്ലേവേഴ്സ് ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് നേരെ മടക്കി കൊടുക്കണം. അപ്പോൾ ഒരട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് മറ്റടകളും ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. അടയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈങ് പാനിലോ ദോശക്കല്ലിലോ എന്തിനെങ്കിലും വെച്ച് തിരിച്ചും മറിച്ചും ചുട്ടെടുക്കണം. പിന്നെ ഒരുപാട് നേരമൊന്നും വേണ്ട. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാകും. നമുക്കിത് ചുട്ടെടുത്തിട്ട് വരാം.
ഈ ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയിട്ട് ഞാൻ അട അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നാക്കി ചൂടാക്കിയതിന് ശേഷം ഇലയട വെച്ചിട്ട് പിന്നെ തീ കുറച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, തീരെ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. പിന്നെ ഇത് മൂടി വയ്ക്കണം. ഒരു 3 മിനിറ്റ് കൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരു ഭാഗം തന്നെ കട്ടിയായി, ഇലയും പെട്ടെന്ന് കരിഞ്ഞ് ഒരു ഭാഗം കട്ടിയായി പോകും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് പാകത്തിന് വേവിക്കാം. അതൊരു 3 മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇല ആ ഒരു വശം പതുക്കെ വാടാൻ തുടങ്ങി, ചെറുതായിട്ട് ബ്രൗൺ കളർ ആകാൻ തുടങ്ങി. ഞാൻ 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് മറിച്ച് ഒന്ന് കൊടുത്ത് ഇനിയും വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം മറ്റേ വശമാകാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് വേകുന്നത് വരെ അങ്ങനെ തിരിച്ചും മറിച്ച് 2-3 മിനിറ്റ് കൂടി ഇരിക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഇവിടെ 2 ഇടയും പാകമായിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് ഞാനൊരു ഓൾമോസ്റ്റ് ഒരു 6 മിനിറ്റ് വേവിച്ചിട്ടുണ്ട് ചെറിയ തീയിൽ. രണ്ടും പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. നമ്മുടെ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. 1 കപ്പ് മാവ് കൊണ്ട് ഞാൻ 3 ഓട്ടടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഇതിൻ്റെ അകത്ത് വീറ്റ് ഫ്ലോറും ശർക്കരയും തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് വളരെ കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കണം. എൻ്റെ സജഷൻസും കമൻസൊക്കെ പറയണം. അടുത്ത എപ്പിസോഡിൽ വേറെ റെസിപ്പി ആയിട്ട് കാണാം. ടിൽ ദെൻ ബൈ ബൈ.